ഞാൻ പറഞ്ഞതിന്റെ സാരം. പക്ഷെ ഞാൻ വളരെ ദുഃഖത്തോടുകൂടെ പറയട്ടെ, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഈ വിഷയത്തിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നതാണ് ആലോചിക്കേണ്ടത്. നാം അല്ലാഹുവിന്റെ അടിമകളാണെന്ന് അവകാശപ്പെടുന്നു. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ അനുയായികളാണെന്ന് അവകാശപ്പെടുന്നു. പക്ഷേ നമ്മുടെ ജീവിതമോ സംസ്കാരമോ സ്വഭാവമോ ആ ഹബീബുമായുള്ള ബന്ധത്തിൽ നിന്ന് പറ്റേ അകന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഖൽബിൽ നിന്ന് ആ റസൂലുള്ളാഹി അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ മനസ്സിൽ നിന്ന് എന്തുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ അപ്രത്യക്ഷമാകുന്നു? സത്യത്തിൽ ഒരു മനുഷ്യന്റെ ഈമാനിന്റെ കമാലിയത്ത് എവിടെയാണ്? ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ പരിപൂർണത എവിടെയാണ്? പ്രവാചക പ്രേമത്തിന്റെ പര്യായമായ ഇമാമുൽ ബുസൂരി റളിയല്ലാഹു അൻഹു പാടിയതുപോലെ മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർളി അലൽ ഉമമി മുഹമ്മദുൻ സീനതു ദുനിയാ വബഹ്ജതുഹാ മുഹമ്മദുൽ കാശിഫുൽ ഉമ്മത്തി വൽഉലമി മൗലായ സല്ലി വസല്ലിം ദായിമൽ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം മുഹമ്മദുൽ അശ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൽ ഖൈറു മൻ യംശി അലാ ഖദമി യംശി അലാ ഖദമി മൗലായ സല്ലി വസല്ലിം ദായിമൽ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏത് മാനദണ്ഡം വെച്ചളന്നു നോക്കിയാലും മോനെ, നിന്റെ മനസ്സാകുന്ന മാണിക്യക്കൊട്ടാരത്തിൽ നീ എല്ലാറ്റിനേക്കാളേറെ നിന്റെ ജീവനേക്കാൾ വലുതായി നീ ഏറ്റെടുക്കേണ്ട വ്യക്തിത്വം ആരാണെന്നറിയുമോ? മഹാനായ വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളെയാണ് നാം മനസ്സിൽ എല്ലാറ്റിനേക്കാൾ ഏറ്റെടുക്കേണ്ടത്. ആ ഹബീബായ തങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുമ്പോ എന്റെ കരളിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഈ വർത്തമാന ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയൊരു ബാധ്യത എന്താണെന്നറിയുമോ? ആ ഹബീബായ നേതാവിനെ പറ്റി കഴിവിന്റെ പരമാവധി പഠിക്കാൻ ശ്രമിക്കുകയും ആ ഹബീബിന്റെ ഒരിടം നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കുകയും ചെയ്യാതെ റസൂലുള്ളാഹി തങ്ങളുടെ പക്ഷത്തു നിന്ന് ജീവിക്കാൻ നമുക്ക് സാധ്യമല്ല കേട്ടോ. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി പെരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പക്ഷത്ത് നമ്മുടെ ശരീരം സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം ആ ഹബീബിലേക്ക് ജനമനസ്സുകളെ എത്തിക്കാനും നമുക്ക് സാധിക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ ശിഷ്യഗണങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ
വലിയ പ്രഗത്ഭ വ്യക്തിത്വമാണല്ലോ മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതകാലത്ത് സ്വർഗ്ഗങ്ങളുടെ സന്തോഷ വാർത്ത അറിയിച്ച 10 പ്രഗത്ഭന്മാരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി, മഹാന്മാരായ അമ്പിയാക്കൾക്ക് ശേഷം മനുഷ്യലോകത്ത് പ്രഥമ സ്ഥാനം വഹിക്കുന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നമ്മൾ സാധാരണ ഖസീദത്ത് ബുർദാൻ ആലപിക്കുന്ന സമയത്ത് അതിന്റെ അവസാന ഭാഗത്തിൽ നാം ചൊല്ലാറില്ല മൗലായ സ്വല്ലി വസല്ലിം ദായിമൽ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹാത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫി العشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച 10 പ്രഗത്ഭന്മാരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രവാചക പ്രേമത്തിന്റെ തുല്യത കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത, പര്യായം പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ഒരു പ്രഗത്ഭ വ്യക്തിത്വമാണ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സഹിച്ചത് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? നമ്മൾ ആലോചിക്കുന്ന ഒരു വിഷയമാണ്. നമ്മളിൽ ഏറ്റവും കൂടുതൽ പ്രയാസം സഹിക്കുന്നത് എന്തിനു വേണ്ടിയാ? മഈശത്തിന്റെ വഴിക്ക് വേണ്ടിയാണ്, അല്ലേ? ജീവിക്കാനുള്ള വകുപ്പ് കണ്ടെത്താനാണ് നമ്മളിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നത്. നമ്മിൽ പലരുടെയും മാതാപിതാക്കളും നാട്ടിലാണ്. നമ്മിൽ പലരുടെയും ഭാര്യമാര്, മക്കൾ, കുടുംബങ്ങൾ നാട്ടിലാണ്. എല്ലാം ഉൾപ്പെറിഞ്ഞ് നാം കടല് കടന്ന് ഇക്കരയിലേക്ക് വന്നിരിക്കുന്നു. എത്രയോ വർഷങ്ങളായി ഇവിടെ ഊണും ഉറക്കവും ഒഴിഞ്ഞ് വെയിലും തണുപ്പും വകവെക്കാതെ അധ്വാനിക്കുക. എന്തിനു വേണ്ടിയാണ്? നമ്മുടെയും കുടുംബത്തിന്റെയും മഈശത്തിന്റെ വഴിക്ക് വേണ്ടി, ജീവിക്കാനുള്ള വഴിക്ക് വേണ്ടി നാം കഠിനാധ്വാനം ചെയ്യും. ആവശ്യമായ ഘടകമാണ്. കാരണം നമ്മുടെ കുടുംബം മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഗതികേട് വരാൻ പാടില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഹലാലായ സമ്പത്ത് അള്ളാഹു നമുക്ക് ബർക്കത്തോടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ഈ കഠിനാധ്വാനം ചെയ്ത് നാം സംരക്ഷിക്കാൻ ശ്രമിച്ച നമ്മുടെ കുടുംബം, അവരെല്ലാം നമ്മെ കൈയൊഴിയുന്ന ഒരു കാലം വരാനുണ്ട്. ആ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി സന്തോഷം നൽകാൻ, നമുക്ക് വേണ്ടി ഒരു സങ്കടം പറയാൻ, നമുക്കൊരു സമാധാനത്തിന്റെ വഴി തരാൻ ഉള്ള ഏക പ്രതീക്ഷ ആരാണെന്നറിയുമോ പ്രിയപ്പെട്ട വിശ്വാസികളെ? മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മുടെ ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും പോറ്റാൻ വേണ്ടിയിട്ട് മരം കുറിച്ചുന്ന തണുപ്പ് നമ്മുടെ രാജ്യത്ത് വന്നാലും, ഐസിനേക്കാൾ തണുപ്പുള്ള വെള്ളം തൊടേണ്ടി വന്നാലും, എത്ര വലിയ കൊടുന്തണുപ്പ് വന്നാലും രാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ നാം തയ്യാറാണ്. രാത്രിയിൽ ഉറക്കൊഴിഞ്ഞ് തണുപ്പ് കൊണ്ട് അധ്വാനിക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ അധ്വാനിച്ചു പോറ്റിയ കുടുംബം നമ്മെ കൈയൊഴിയുന്ന ഒരു കാലം വരാനില്ലേ? എന്നാൽ ആ സമയത്തൊക്കെയും നമ്മെ കൈവിടാതെ
നമ്മെ സഹായിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിത്വം മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ഹബീബിന് വേണ്ടി അല്പം തണുപ്പ് കൊള്ളുന്നത് വിഷമത്തോടെ കാണരുത് മക്കളെ. ആ ഹബീബിന് വേണ്ടി അല്പം ഉറക്കൊഴിയുന്നത് ക്ഷീണമായി കാണരുത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ. വളരെ ആവേശത്തോടെ സന്തോഷം കൊള്ളുന്ന മുഖത്തോടുകൂടെ നമ്മുടെ മനസ്സ് പതുക്കെ ഓടണം മദീന മുനവ്വറയിൽ കിടക്കുന്ന മുഹമ്മദിനെ മുസ്തഫ. ആ ഹബീബിന്റെ മഹബ്ബത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ഖൽബ് ധന്യമാക്കി തരട്ടെ. മാറി നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട മനുഷ്യ സഹോദരന്മാരോട് ഞാൻ വളരെ വിനയത്തോടെ പറയുന്നു, ഒരല്പസമയം നാം തണുപ്പും കാറ്റും ക്ഷീണവും വകവെക്കാതെ നല്ല മനസ്സോടെ ഈ സദസ്സുമായി സംവദിക്കണം. നമ്മുടെ മനസ്സ് മറ്റൊരു ഭാഗത്തേക്ക് പോകരുത്. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹുദൂർ കൊണ്ട് ഈ സദസ്സിനെ അല്ലാഹു ധന്യമാക്കി പെരുമാറാകട്ടെ. അതേ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലോകത്തെ ഏറ്റവും വലിയ അധ്വാനം സമർപ്പിച്ചത്, ഏറ്റവും വലിയ പീഡനം ഏറ്റുവാങ്ങിയത്, കഷ്ടപ്പാട് സഹിച്ചത് ആർക്ക് വേണ്ടിയാണെന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബിന് വേണ്ടിയാണ്. പ്രത്യേകിച്ച് ആ ഹബീബിന്റെ പക്ഷത്തേക്ക് ജനമനസ്സുകൾ ക്ഷണിച്ചു കൊണ്ടുവരാൻ അതേ മഹാന്മാരായ ചരിത്ര പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഒരു സംഭവം ഞാൻ ബർക്കത്തിന് വേണ്ടി ഈ സദസ്സിന്റെ മുന്നിൽ ഞാൻ പ്രഥമമായി സമർപ്പിക്കുകയാണ്. മഹാനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി വിശുദ്ധ ഇസ്ലാമിന്റെ പ്രചരണവുമായി കടന്നു വന്ന ആദ്യഘട്ടം ചരിത്ര പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം. എല്ലാം കൂടെ സമന്വയിച്ച് നാം പരിശോധിച്ചാൽ 20-ൽ താഴെ ആളുകൾ മാത്രമാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. 20-ൽ താഴെ ആളുകൾ മാത്രം പ്രവാചകപക്ഷത്തേക്ക് എത്തിയ ഒരു സന്ദർഭം ദാറുൽ അർഖമിൽ വെച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് തന്റെ പക്ഷത്തുള്ള പ്രിയപ്പെട്ട ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി വളരെ രഹസ്യമായി ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുകയാണ്. വിശുദ്ധ ദീനിന്റെ ജ്ഞാനങ്ങൾ ആ സഹാബിവര്യന്മാർക്ക് കൈമാറി കൊടുക്കുകയാണ്. വളരെ രഹസ്യമായാണ് സദസ്സ് സംഘടിച്ചിരിക്കുന്നത്. അല്ലാഹുവിന്റെ ഹബീബ് അവിടുത്തെ ബർക്കത്തുള്ള നാവിലൂടെ വിലപ്പെട്ട വലിയ വലിയ വൈജ്ഞാനിക മത്തികൾ ആ സഹാബികളിലേക്ക് അങ്ങോട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് കാതോർക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും വലിയ ആവേശത്തോടെ നിൽക്കുന്ന ഒരു പ്രഗത്ഭ വ്യക്തിത്വമുണ്ട്. ആരാണെന്നറിയോ? അബൂബക്കർ. ആദ്യമായി എന്നെ കൊണ്ട് വിശ്വസിച്ചത് എന്റെ പ്രിയപ്പെട്ട അബൂബക്കറാണ്, നബി മുഹമ്മദ് മുസ്തഫ. ആ ഹബീബ് തന്നെ പഠിപ്പിച്ചു. ഞാൻ ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ വിശുദ്ധ ഇസ്ലാമിക പക്ഷത്തേക്ക് ഞാൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിലേക്ക് സ്വാഗതം ചോദിച്ചുകൊണ്ട് ആരൊക്കെ കടന്നു വന്നിട്ടുണ്ടോ അവരാരും തന്നെ ഒറ്റയടിക്ക് കടന്നു വന്നിട്ടില്ല. എല്ലാവരും ആശങ്കയുടെ മനസ്സോടെയാണ് കടന്നു വന്നത്, ആടിയ മനസ്സോടെയാണ് കടന്നു വന്നത്, ശങ്കിക്കുന്ന ചിന്തയോടെയാണ് കടന്നു വന്നത്. എന്നാൽ ഞാൻ തുറന്നു പറയട്ടെ, എന്റെ പ്രബോധനത്തിലേക്ക് ഒരു ശങ്കയുടെ മനസ്സില്ലാതെ ആദ്യമായി കുതിച്ചു വന്ന വ്യക്തിത്വമാരാണെന്നറിയോ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗഹീദിന്റെ പ്രചരണം നടത്തിയപ്പോ തിരിഞ്ഞു മറിഞ്ഞു നോക്കാതെ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ആ പരിശുദ്ധമായ തൗഹീദ് അംഗീകരിച്ച് കടന്നു വന്നു. എന്തേ കാരണം എന്നറിയോ? കളിക്കുട്ടി പ്രായത്തിൽ പ്രവാചകനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തിത്വമാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയും തമ്മിൽ 3 വയസ്സിന്റെ ഡിഫറൻസ് ആണുള്ളത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളും തമ്മിൽ 3 വയസ്സിന്റെ വ്യത്യാസം. കൊച്ചുകാലം മുതലേ കളിക്കൂട്ടുകാരനായി വളർന്നു വന്ന ഒരു സഹകാരിയായിരുന്നു സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. അതുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ റസൂലുള്ളാഹിനെ പറ്റി പഠിക്കാനില്ല. കൊച്ചു പ്രായമറിയാം, യുവത്വത്തിന്റെ പ്രായമറിയാം, പ്രവാചകത്വത്തിലേക്ക് കടന്നു വന്ന സാഹചര്യങ്ങൾ അറിയാം, എല്ലാം അനുഭവിച്ച സിദ്ദീഖുൽ അക്ബറിന് തുറന്ന ഭാഷയിൽ പറയാൻ കഴിയും, മുഹമ്മദ് മുസ്തഫ അത് റസൂലുള്ളാഹി.
അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിക്കാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിത്വമാണ് സിദ്ദീഖുൽ അക്ബർ. ആ സിദ്ദീഖുൽ അക്ബർ ഈ സദസ്സിലൂടെ അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രകാശം തുളുമ്പുന്ന മുഖം, ആ ഹബീബിന്റെ നാവിൽ നിന്ന് നടന്നു വീഴുന്ന അക്ഷരങ്ങളോ ധാർമ്മിക മൂല്യങ്ങൾ പരിപൂർണമായി ഒത്തിണങ്ങിയിരിക്കുന്ന സ്ഫുടമായ വൈജ്ഞാനിക പ്രഭയുള്ള ഒരുപാട് വാക്കുകൾ ഇങ്ങനെ പുറത്തു വരുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് തെരിച്ചിരിക്കാൻ കഴിയുന്നില്ല, ക്ഷമിച്ചിരിക്കാൻ കഴിയുന്നില്ല. പ്രവാചകന്റെ ബർക്കത്തുള്ള മുഖത്ത് നോക്കിക്കൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ പ്രിയപ്പെട്ട പ്രവാചകരെ, ഈ വിജ്ഞാനമുക്തികൾ ദാറുൽ അർഖമിന്റെ ചുമരുകൾക്കിടയിൽ വെച്ച് മാത്രം പറയേണ്ടതല്ല. ഈ പ്രകാശം തുളുമ്പുന്ന മുഖം ഈ ദാറുൽ അർഖമിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കേണ്ടതല്ല. ഇത് പൊതുജനത്തിലേക്ക് പോകേണ്ടതാണ് നബിയേ. അതുകൊണ്ട് നാം ഭയപ്പെട്ടിരിക്കേണ്ടതില്ല. ഇറങ്ങൂ പ്രവാചകരെ, നമുക്ക് പരസ്യമായൊരു ദഅവത്ത് നടത്താം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അബൂബക്കറെ ഒന്ന് ക്ഷമിക്കണം, അംഗബലം വളരെ കുറവാണ്, നമുക്ക് അല്പം ഒന്ന് ജനസ്വാധീനം നേടിയതിനു ശേഷം പോകാം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൽ ക്ഷമയില്ല. ദാറുൽ അർഖമിൽ നിന്ന് ഇറങ്ങുന്നു, പരസ്യമായി രംഗത്തേക്ക്. അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ആദ്യമായി പരസ്യമായി എന്റെ പക്ഷത്തേക്ക് ജനങ്ങളെ ക്ഷണിച്ച വ്യക്തിത്വം ആരാണെന്നറിയോ? അതും സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഞാൻ ചോദിക്കട്ടെ, കരളിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, നമ്മിൽ പലർക്കും വ്യത്യസ്തമായ വയസ്സുകൾ ജീവിക്കാനുള്ള സൗകര്യം തന്നല്ലോ. 20, 25, 30, 35, 40, 60, 70 തികഞ്ഞവരില്ലേ? സ്വന്തം നെഞ്ചിന് കൈവച്ചൊരു ചോദ്യം ചോദിക്കണം നഫ്സിനോട്. ഇത്ര കാലം അല്ലാഹുവിന്റെ ഭൂമിയിൽ അവൻ തന്ന വെള്ളം കുടിച്ച്, അവൻ തന്ന ഭക്ഷണം കുടിച്ച്, അവൻ നൽകിയ വായു ശ്വസിച്ച്, അവന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഈ ഭൂമിയിൽ നടന്നിട്ട് എന്റെ ഇത്രകാല ജീവിതത്തിൽ ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രവാചക പക്ഷത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ലാഹുവിന്റെ ഹബീബിന്റെ പക്ഷത്തേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവരാൻ കഴിഞ്ഞവരുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? കുറ്റബോധത്തോടെ സമ്മതിച്ചുകൊണ്ട് നമ്മുടെ ചിന്ത കൊണ്ടേ ഇലാ ഹളറത്തി സയ്യിദിനാ അബൂബക്കർ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിലേക്ക് പോകട്ടെ നമ്മുടെ ചിന്ത. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പരസ്യമായി പ്രവാചക പക്ഷത്തേക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി തുടങ്ങി. സുബ്ഹാനല്ലാഹ്, കിട്ടിയ പ്രതികരണം എന്താണെന്നറിയോ? അല്ലാഹുവിന്റെ ഹബീബിന്റെ ഏറ്റവും വലിയ വൈരികളായി മാറി നിൽക്കുന്ന ഉത്ബത്ത് ശൈബത്ത് പോലത്തെ കിങ്കരന്മാരില്ലേ, അവർക്ക് സഹി കിട്ടിയില്ല. ഓടി വരുന്നു റസൂലുള്ളാഹി തങ്ങളെ കൊള്ളേ, അല്ലാഹുവിന്റെ ഹബീബിനെ കൊള്ളയും സിദ്ദീഖുൽ അക്ബറിനെ കൊള്ളയും ഓടിയടിക്കുകയാ. എന്തിനു വേണ്ടി? മർദ്ദിക്കാൻ, പീഡിപ്പിക്കാൻ. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സങ്ങ് ഇടറിപ്പോയി. ഓ, എന്റെ മനസ്സാകുന്ന മാണിക്യപ്പെട്ടാരത്തിൽ ഞാൻ എല്ലാറ്റിനേക്കാൾ ഏറ്റെടുക്കേണ്ടുള്ള എന്റെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദ് മുസ്തഫ, അവിടത്തിലേക്ക് ഒരു ശത്രുവിന്റെ കരങ്ങൾ പോകാനോ, ആ ശരീരത്തിൽ ഒരു ശത്രുവിന്റെ തോണ്ടലേൽക്കാനോ അബൂബക്കറിന് സഹിക്കാൻ പറ്റില്ല. അല്ലാഹുവിന്റെ ഹബീബിനെ കൊള്ളോടുന്ന ഉത്ബത്ത് തന്റെ അടുക്കലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രതികരണം ആരംഭിച്ചു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടത്തെ ബറക്കത്തുള്ള വലതുകാലും ചവിട്ടുകയാണ്. ഉത്ബത്ത് മലർന്നു വീഴുകയാണ്. ചെവിട്ടിന്റെ ആഘാതത്തിൽ മലർന്നു വീണ ഉത്ബത്ത് അവന്റെ പിന്നിലുള്ള അനുയായികളൊക്കെ ഞെട്ടിയപ്പോ സഹാബത്ത് വളരെ തന്ത്രപരമായി റസൂലുള്ളാഹിയെ മാറ്റി. പക്ഷേ ഉത്ബത്തും അവന്റെ അനുയായികളും സിദ്ദീഖുൽ അക്ബറിനെ മാരകമായി മർദ്ദിക്കാൻ വേണ്ടി തുടങ്ങി. അടിച്ചടിച്ചടിച്ചിടിച്ച് സിദ്ദീഖുൽ അക്ബർ മലർന്നു വീഴുകയാണ്. ബോധരഹിതനായി കിടക്കുന്ന സിദ്ദീഖുൽ അക്ബറിന്റെ അരികിലേക്ക് ക്രൂരനായ ഉത്ബത്ത് ഓടിച്ചെന്നിട്ട് ചെയ്തതെന്താണെന്നറിയോ? തന്റെ കാലിൽ ധരിച്ചിരിക്കുന്ന കട്ടിയുള്ള ചെരുപ്പൂരി കയ്യിൽ പിടിച്ച്, എന്റെ കരളിന്റെ കഷ്ടങ്ങളായ ചെറുപ്പക്കാരെ,
എന്റെ പ്രിയപ്പെട്ട കാരണവന്മാരെ, നമ്മുടെ മനസ്സൊന്നോടത്തെ സുദ്ദീഖുൽ ഉത്ബത്ത് തന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കട്ടിയുള്ള ചെരുപ്പ്, ആ ചെരുപ്പ് കൊണ്ട് ചെയ്തതെന്താണെന്നറിയോ? സുദ്ദീഖുൽ റളിയല്ലാഹുവിന്റെ മുഖത്ത് കടിക്കുകയാണ്. സുദ്ദീഖുൽ അക്ബറിന്റെ മുഖത്ത് അടിച്ചടിച്ചടിച്ച് മൂക്ക് പൊട്ടി ചോര വരുന്നു, മൂക്കിന്റെ പാലന്ത വരുന്നു, അടിച്ച് മൂക്ക് പരത്തുകയാണ്. ചരിത്ര പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നു, ആ ഘട്ടത്തിൽ സിദ്ദീഖുൽ അക്ബറിന്റെ മുഖം നോക്കിയപ്പോ ആ മുഖത്ത് മൂക്ക് കാണാനില്ല, ആ മുഖത്ത് മൂക്ക് കാണാനില്ല. എല്ലി പൊട്ടി തകർന്ന് ചമ്മിയ മൂക്ക്. സിദ്ദീഖുൽ അക്ബറിന്റെ ബുദ്ധിയും അപാര കഴിവും അംഗീകരിക്കുന്ന സിദ്ദീഖുൽ അക്ബറിന്റെ കുടുംബത്തിൽപ്പെട്ട ചിലർ അക്കൂട്ടത്തിലുണ്ട്. വേദനയോടെ സിദ്ദീഖുൽ അക്ബറിനെ താങ്ങിപ്പിടിക്കുകയാണോ? ഉത്ബത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, അബൂബക്കറിനെങ്ങാനും വല്ലതും പറ്റിയെങ്കിൽ അന്ന് നമുക്ക് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞു അബൂബക്കറിനോട് കൂടുകയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക്. തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ മുന്നിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോയി കിടത്തി. പെറ്റുമ്മ പൊട്ടിക്കരയുകയാണ്. ഉമ്മയുടെ കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാരിട്ടൊഴുകുകയാണ്. ആ പ്രിയപ്പെട്ട മകന്റെ അടുത്ത് ചെന്നിട്ട് സാവധാനത്തിൽ മുട്ടി വിളിക്കുന്നു, മോനെ അബൂബക്കറേ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടിയില്ല, അബോധാവസ്ഥയിലാണ്. വിദഗ്ധന്മാരായ വൈദ്യന്മാര് വന്ന് ട്രീറ്റ്മെന്റ് നടത്തുന്നു, മാറ്റങ്ങൾ വരുന്നില്ല. പ്രിയപ്പെട്ട മാതാവ് സിദ്ദീഖുൽ അക്ബറിന്റെ ചാരത്തടുത്തു നിന്ന് ഒലിക്കുന്ന കണ്ണുനീരോടെ വേദനയോടെ ഇടയ്ക്കിടെ മുട്ടി വിളിക്കുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം കേൾക്കുന്നില്ല. ചരിത്ര പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നു, ഏകദേശം വൈകുന്നേരത്തിന്റെ സമയമായപ്പോ പെട്ടെന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഒരു ചെറിയ ബോധം വന്നു. പ്രിയപ്പെട്ട മാതാവ് വളരെ സന്തോഷത്തോടെ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് സിദ്ദീഖുൽ അക്ബറിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നു, മോനെ അബൂബക്കറേ, എന്തു പറ്റി മോനെ? ഒന്നെഴുന്നേറ്റം വെള്ളം കുടിച്ചുകൂടെ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി എന്താണെന്നറിയോ മക്കളെ? വേദനയോടെ നെഞ്ചിന്റെ മുകളിൽ കൈവച്ചാലോചിക്കണം, നാം എവിടെ? നമ്മുടെ മനസ്സിൽ റസൂലുള്ള എവിടെ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ബോധം തെളിഞ്ഞ് പ്രിയപ്പെട്ട ഉമ്മ സന്തോഷത്തോടെ ഒരു പാത്രത്തിൽ വെള്ളവുമായി അങ്ങ് ചെന്നപ്പോ അബൂബക്കറിന്റെ മറുപടി എന്താണെന്നറിയോ? ഉമ്മ, ഈ അബൂബക്കറിന് വെള്ളം വേണ്ട ഉമ്മ, എനിക്ക് വേണ്ടത് വെള്ളമല്ല, എനിക്ക് വേണ്ടത് ഭക്ഷണമല്ല. എന്റെ പ്രിയപ്പെട്ട പ്രവാചകർ മുഹമ്മദ് മുസ്തഫ, ആ താങ്കളെവിടെ ഉമ്മ? ആ ഹബീബിനെയാണ് എനിക്ക് കാണേണ്ടത്. സുബ്ഹാനല്ലാഹ്, അബൂബക്കർ സിദ്ദീഖിന്റെ ഉമ്മാക്ക് ദേഷ്യം വന്നുപോയി. ഉമ്മ പ്രവാചകന്റെ പ്രതിപക്ഷത്താണെന്നുള്ളത് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. മരണം മുഖാമുഖം കണ്ടു കിടക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ആരോഗ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം പിന്നെയും ചോദിക്കുന്നു, മുഹമ്മദ് എവിടെ? ആ മുഹമ്മദിന്റെ പക്ഷത്ത് നിന്നിട്ടല്ലേ എന്റെ മകൻ ഈ പീഡനം സഹിക്കേണ്ടി വന്നത്? ദേശത്തിന്റെ കാഠിന്യം കൊണ്ട് ഉമ്മ കൊടുത്ത മറുപടി, എനിക്കങ്ങനെ ഒരു മുഹമ്മദിനെ അറിയില്ല അബൂബക്കർ, എവിടെയാണെന്ന് എനിക്കറിയില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ മറുപടി എന്താ? ഉമ്മാ, 10 മാസം പള്ളിയിലിട്ട് നടന്ന മോനല്ലേ, ഈ മോനോട് ഉമ്മാന്റെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു അല്പം സ്നേഹമുണ്ടെങ്കിൽ എന്റെ ഹബീബ് എവിടെയാണെന്നൊന്ന് അന്വേഷിച്ച് പറഞ്ഞു തരണം ഉമ്മ. അറിയാനുള്ളൊരു വഴിയുണ്ട്. അതേ, നമ്മുടെ വീട്ടിന്റെ അയൽവക്കത്ത് അടുത്ത് താമസിക്കുന്ന മഹദി ഉമ്മു ജമീല റളിയല്ലാഹു അൻഹയില്ലേ, ആ മഹദിയോട് ചോദിച്ചാൽ കിട്ടും പ്രവാചകൻ എവിടെയാണുള്ളതെന്ന്. പ്രിയപ്പെട്ട മാതാവ് മകനോടുള്ള സ്നേഹത്തിന്റെ കടുപ്പം കൊണ്ട് പതുക്കെ ഇറങ്ങിപ്പോകുന്നു ഉമ്മു ജമീല ബീബി റളിയല്ലാഹു അൻഹയുടെ ഹദറത്തിലേക്ക്. ഉമ്മു ജമീല ബീബിയുടെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നു, അല്ല ഉമ്മു ജമീല, അബൂബക്കറിന്റെ കഥ അറിയില്ലേ? ഉമ്മു ജമീല പറഞ്ഞു, അറിയാം. ബോധം തെളിഞ്ഞപ്പോൾ ചോദിക്കുന്നു, മുഹമ്മദ് എവിടെയെന്ന്? വെള്ളം പോലും കുടിക്കുന്നില്ല, അതുകൊണ്ട് എവിടെയാണ് ആ മുഹമ്മദ് ഉള്ളതെന്ന് പറയുമോ?
എവിടെയാണ് മുഹമ്മദ് ഉള്ളതെന്ന് പറയുമോ? ഉമ്മു ജമീല ബീബി റളിയല്ലാഹു അൻഹ ആകെ കൺഫ്യൂഷനായി. കാരണം റസൂലുള്ള എവിടെ ഉള്ളതെന്ന് ഈ പെണ്ണിനോട് ധൈര്യത്തിൽ പറഞ്ഞുകൂടാ. റസൂലുള്ളാഹിന്റെ എതിർപക്ഷത്തുള്ള പെണ്ണാണ്. ആ രഹസ്യം കൊടുത്താൽ പ്രവാചകനെ ഒറ്റുകൊടുത്ത് പീഡിപ്പിക്കപ്പെട്ടു പോകുമോ എന്ന പേടി. പക്ഷേ സിദ്ദീഖുൽ അക്ബറിന്റെ മനസ്സിന്റെ വേദനയോ ഉമ്മു ജമീലക്കറിയാം. ആ പെണ്ണ് വളരെ തന്ത്രപൂർണമായ മറുപടി പറഞ്ഞൊഴിഞ്ഞു. പക്ഷേ സിദ്ദീഖുൽ അക്ബറിന് ആശ്വാസം കൊടുക്കണ്ടേ? ആ ഉമ്മ തിരിച്ചു പോകുന്ന സമയത്ത് ഉമ്മു ജമീല ബീബി ചോദിക്കുന്നു, ഉമ്മ ഞാനും നിങ്ങളോടൊന്നിച്ച് വരട്ടെ അബൂബക്കറിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ? ഉമ്മാന്റെ മറുപടി, ആയിക്കോട്ടെ ജമീല, ഒന്നെങ്ങനെയെങ്കിലും എന്റെ മകനൊന്ന് വെള്ളം കുടിച്ചു കിട്ടണം. ഉമ്മു ജമീല ബീബി റളിയല്ലാഹു അൻഹ സിദ്ദീഖുൽ അക്ബറിന്റെ ഉമ്മാന്റെ ഒന്നിച്ചു പോകുകയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വലിയ സങ്കടത്തിലാണ്. കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുകയാണ്. ഉമ്മു ജമീല ബീബി റളിയല്ലാഹു അൻഹയെ കണ്ടപ്പോൾ ചോദിക്കുന്നു, മഹദി എവിടെയാണ് എന്റെ പ്രിയപ്പെട്ട ഹബീബുള്ളത്? ഉമ്മു ജമീല മറുപടി കൊടുക്കുന്നില്ല. ആശ്വാസത്തിന്റെ വാക്ക് പറയുന്നു, സിദ്ദീഖുൽ അക്ബറെ, അങ്ങ് ഭയപ്പെടേണ്ടതില്ല, പ്രവാചകൻ സുരക്ഷിതമാണ്. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് അബൂബക്കറിന് മനസ്സമാധാനമില്ല. പ്രിയപ്പെട്ട മാതാവ് എന്നോരാവശ്യത്തിന് അല്പം അങ്ങ് പിന്നോട്ട് മാറിയപ്പോ വളരെ പതുക്കെ പറയുന്ന, അബൂബക്കറെ, റസൂലുള്ള സുരക്ഷിതനാണ്, ദാറുൽ അർഖമിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതങ്ങ് കേൾക്കേണ്ട താമസം. സിദ്ദീഖുൽ അക്ബർ പൊട്ടി പൊട്ടി കരഞ്ഞ് തന്റെ പ്രിയപ്പെട്ട മാതാവിനെ വിളിച്ചു പറയുന്നു, അമ്മാ, ഈ പൊന്നുമോനൊരു കാര്യം പറയട്ടെ. ഞാനൊരു ഗ്ലാസ് വെള്ളം എനിക്ക് കുടിക്കണമെങ്കിൽ, ഒരു പിടി ഭക്ഷണം ഞാൻ കഴിക്കണമെങ്കിൽ, എന്റെ മനസ്സാകുന്ന മാനിക്കപ്പെട്ടാരത്തിൽ ഞാൻ എല്ലാറ്റിനേക്കാൾ വലുതായി എന്റെ പ്രിയപ്പെട്ട നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തെ സാന്നിധ്യത്തിലെത്തിയിട്ട് ആ ഹബീബിനെ ഒരു നോക്കി കണ്ടിട്ടല്ലാതെ ഞാനിനി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കില്ല. ഉമ്മ, എന്നെ ആ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് ഒന്നിച്ച് എത്തിച്ചു തരണം. പ്രിയപ്പെട്ട മാതാവിന്റെ മനസ്സ് വേദനിച്ചു പോയി. ആ പ്രിയപ്പെട്ട മാതാവിന്റെ കണ്ണിൽ നിന്ന് വെള്ളമൊഴുകി. തന്റെ കുടുംബത്തിൽപ്പെട്ട 2-3 ആളുകൾ വിളിച്ചു വരുത്തി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈയിട്ട് താങ്ങിയെടുത്തു കൊണ്ടുപോകുന്നു. ഇലാ ഹദ്റത്തി റസൂലില്ലാഹി നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ഹബീബിന്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോയി ദാറുൽ അർഖമിലേക്ക് കയറുമ്പോ അല്ലാഹുവിന്റെ ഹബീബ് ചോദിക്കുന്ന, അബൂബക്കറേ, എന്ത് പറ്റി? സിദ്ദീഖുൽ അക്ബറിന്റെ മറുപടി, ഓ നബിയേ, എനിക്കൊന്നും പറ്റിയിട്ടില്ല പ്രവാചകരെ. അങ്ങയുടെ പക്ഷത്തെ കാലുകളെ ക്ഷണിച്ചു പോയതിന്റെ പേരിൽ ഞാൻ ഈ അല്ലറ ചില്ലറ ബുദ്ധിമുട്ട് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളൂ. എനിക്കത് പ്രശ്നമല്ല നബിയേ. എന്റെ ബുദ്ധിമുട്ട് അവിടെയല്ല, എന്റെ പ്രശ്നം അവിടെയല്ല കിടക്കുന്നത്. എന്റെ ചാരത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയെ കണ്ടില്ല നബിയേ. ഈ സാധുവായ അബൂബക്കറിനെ വല്ലാതെ സ്നേഹിച്ച ഉമ്മയാണ്, വല്ലാതെ സ്നേഹിച്ച ഉമ്മയാണ്, വല്ലാതെ താല്പര്യത്തോടെ പരിപാലിച്ച ഉമ്മയാണ്. എന്റെ വലിയൊരു സങ്കടം, ആ പ്രിയപ്പെട്ട ഉമ്മ അങ്ങയുടെ പരിപക്ഷത്താണ് നബിയേ. എന്റെ മുറിവെന്റെ പ്രശ്നമല്ല, എന്റെ ഈ കാണുന്ന രക്തത്തിന്റെ കറകൾ എനിക്ക് പ്രശ്നമല്ല. എനിക്ക് ഈ സമയത്ത് അങ്ങയോട് പറയാറുള്ളത്, എന്റെ പ്രിയപ്പെട്ട ഉമ്മയൊന്ന് അങ്ങയുടെ പക്ഷത്തേക്ക് വന്നു കിട്ടണം നബിയേ. എന്റെ ഉമ്മാക്കൊന്ന് ഹിദായത്ത് കിട്ടണം നബിയേ. സിദ്ദീഖുൽ അക്ബറിന്റെ കണ്ണുനീരിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ അവിടുന്ന് ഇരുകരങ്ങളും ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്നു, അധിപനായ റബ്ബേ, അബൂബക്കറിന്റെ ഉമ്മാക്ക് ഹിദായത്ത് കൊടുക്കണേ അല്ലാഹ്. അബൂബക്കറിന്റെ ഉമ്മാക്ക് നീ നന്മ നൽകണേ അല്ലാഹ്. ദുആ ചെയ്ത് കൈതാഴ്ത്തേണ്ട താമസം അതാ ഭൂമി കൊള്ളുന്ന ശബ്ദം മുടങ്ങുകയാണ്. പ്രവാചക പ്രതിപക്ഷത്തിലുള്ള സിദ്ദീഖുൽ അക്ബറിന്റെ ഉമ്മ ഉറക്കെ വിളിച്ചു പറയുന്നു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
കലിമ ഉച്ചരിച്ചുകൊണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ആലോചിക്കണം പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, മുഅ്മിനീകളെ, അല്ലാഹുവിന്റെ ഹബീബിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഈ സദസ്സിൽ തണുപ്പിനെ വകവെക്കാതെ ഒരുമിച്ച്